ഹായ്, വെൽക്കം ടു അമ്മൂസ് എമ്മി കിച്ചൻ. അപ്പോൾ ഇന്ന് ഞാൻ റെഡിയാക്കാനായിട്ട് പോകുന്നത് ചിക്കൻ ചുക്കയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഈസി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡിയാക്കാൻ നോക്കാം. ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അതിന് ഞാൻ 2 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി ഊറ്റി എടുത്ത് വെച്ചതാണ്. 5 സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തത്, നന്നായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്ത് എടുത്തതാണ്. ഈ ഞാൻ എടുത്തേക്കുന്ന 5 സവാളാണ്. അതിൽ ഞാൻ പകുതി നമുക്ക് വറക്കാൻ വേണം, പകുതി നമുക്ക് ഇതിലേക്ക് മസാലയ്ക്കും വേണം. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഉള്ളി എടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഒരു 12 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. 2 തക്കാളി അരിഞ്ഞെടുത്തത്, ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസ്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ചിക്കൻ ചുക്ക റെഡിയാക്കാൻ നോക്കാം. ഇപ്പം ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലോട്ട് ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലോട്ട് ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച സവാള ഇത്രയും ചേർക്കണ്ട, ഇതിന് പകുതി സവാള നമുക്കൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കില്ലേ സവാള, അതുപോലെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഏകദേശം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 3 സവാള അരിഞ്ഞതാണ്. ബാക്കി 2 സവാള അരിഞ്ഞെടുത്താണ് ഞാൻ ഇതിൽ വെച്ചിട്ട് ഏകദേശം കണക്കാണ് പറഞ്ഞത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഈ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി ഇതൊന്ന് മാറ്റാം, വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഞാനിതെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച സവാള ചേർക്കാം. ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പ്, ഒരു 2 ടീസ്പൂണോളം എണ്ണ, ഒരു ചെറിയ നാരങ്ങയുടെ പകുതി ജ്യൂസ് എടുത്തത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. നന്നായി കൈകൊണ്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് ചിക്കനിൽ തന്നെ നന്നായിട്ട് വെള്ളം വരും. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഇപ്പം നന്നായിട്ട് ഞാനൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ഇപ്പം ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിലേക്ക് നന്നായിട്ട് ഈ മസാല പിടിക്കണം നന്നായിട്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കൂടുതൽ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ നമുക്കിതൊരു 1/2 മണിക്കൂർ വെക്കാം. ഇപ്പം ഞാനിത് അടച്ചു വയ്ക്കാനായിട്ട് പോവാണ്. ഇപ്പോൾ ഈ ചിക്കൻ ഞാൻ വെച്ചിട്ട് ഒരു 1/2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിന് ഞാൻ സെയിം പാൻ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. എണ്ണയും സെയിം തന്നെയാണ്. കുറച്ച് എണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കി എടുത്തു വെച്ച ഉള്ളി ചേർക്കാം. ബാക്കി ഉള്ളി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളിയിലോട്ട് നമുക്ക് പച്ചമുളക് ചേർക്കാം. അതുപോലെ തന്നെ എടുത്തു വെച്ച കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഈ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച തക്കാളി ചേർക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഇതിൽ ഉടയണം. ഇപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ചിക്കൻ ചേർക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് നന്നായിട്ട് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ചിക്കൻ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു ലോങ് ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ തന്നെ വെള്ളം വന്ന് അങ്ങനെ വെന്ത് കിട്ടുന്നത്. ഇപ്പം ഞാനിത് അടച്ചു വെക്കാനായിട്ട് പോവാണ്. ഇപ്പം ഞാനത് വെച്ചിട്ട് ഒരു 15 മിനിറ്റായി. ഇപ്പം നമുക്ക് ഈ ലിഡൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുണ്ടോ, ചിക്കനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. ഇതിന്ന് ഇത് 15 മിനിറ്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളും വെക്കുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഞാനത് കുറച്ച് ഡ്രൈ ടൈപ്പിലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് ഒന്നും കൂടി അടി കൂടെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പം ഞാനിതൊന്ന് അടച്ചു വയ്ക്കാനായിട്ട് പോവാണ്. ഇനി നമുക്ക് ഈ ലിഡൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം ഞാനത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയി. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉപ്പ് നമുക്ക് കറക്റ്റാണോ നോക്കാം. ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് അമ്മൂസ് എമ്മി കിച്ചൻ.